വിലക്കുറവിന്റെ അത്ഭുതലോകമായി ചടയമംഗലത്ത് പ്രവർത്തനം ആരംഭിച്ച മഹാലാഭമേളയെ ജനഹൃദയങ്ങൾ ഏറ്റെടുത്തു. പുരാവസ്തു ശേഖരിക്കുന്നത് ഹരമായപ്പോൾ വീട് മ്യൂസിയമായി മാറി. കൊല്ലം മുളവന പുന്നതടത്തിൽ കൊരണ്ടിപ്പള്ളിയിൽ വീട്ടിൽ സന്തോഷിന്റെ പുരാവസ്തു ശേഖരമാണ് വീടിനെ മ്യൂസിയ തുല്യമാക്കി മാറ്റിയത്. ശേഖരിക്കുന്നത് സന്തോഷിന് കുട്ടിക്കാലം മുതലേ തുടങ്ങിയ ശീലമാണ്. വയസ്സ് 49 ആയെങ്കിലും സന്തോഷിന്റെ ശീലത്തിന് യാതൊരു മാറ്റവുമില്ല. അച്ഛൻ, അമ്മ, ഭാര്യ, രണ്ടു മക്കൾ, ആറംഗ കുടുംബം താമസിക്കുന്ന വീടിന്റെ 90% സ്ഥലം ഉപയോഗിക്കുന്നത് ശേഖരിച്ച പുരാവസ്തുക്കൾ വെക്കുന്നതിന് വേണ്ടിയാണ്. പുരാവസ്തു ശേഖരിക്കുമെങ്കിലും ഇത് മറ്റുള്ളവർക്ക് മുമ്പിൽ പ്രദർശിപ്പിക്കാൻ സന്തോഷ് തയ്യാറായിരുന്നില്ല. ഇളമ്പള്ളൂർ SSM ഹയർ സെക്കൻഡറി സ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് സന്തോഷിന്റെ മൂത്ത മകൾ ആത്മജ. സ്കൂളിലെ അധ്യാപകരുടെയും മറ്റ് വിദ്യാർത്ഥികളുടെയും നിർബന്ധത്തിന് വഴങ്ങി ആത്മജയുടെ ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും വേണ്ടി സന്തോഷ് തന്റെ വീട്ടിൽ ഒരു പ്രദർശനം ഒരുക്കിയിരുന്നു. ആദ്യമായാണ് സന്തോഷ് തന്റെ പുരാവസ്തു ശേഖരണം ഇത്തരത്തിൽ പ്രദർശിപ്പിക്കുന്നത്. പ്രദർശനം കാണാൻ എത്തിയ വിദ്യാർത്ഥികളും അധ്യാപകരും ഒരു അത്ഭുത ലോകത്തിലായിരുന്നു. പല വസ്തുക്കളും ആദ്യമായി കാണുന്നതിന്റെ ആകാംക്ഷ വിദ്യാർത്ഥികളുടെ മുഖത്ത് കാണാമായിരുന്നു. ഇളമ്പള്ളൂർ SNSMHSൽ പഠിക്കുന്ന ആത്മജ എന്ന കുട്ടിയുടെ വീടാണ്. 10Fലാണ് ആ വിദ്യാർത്ഥിനി ഇപ്പോൾ പഠിക്കുന്നത്. അവരുടെ വീടിന്ന് ഞങ്ങൾ സന്ദർശിക്കുകയുണ്ടായി. ഞങ്ങളുടെ മാത്സ് ക്ലബിൻ്റെ ഭാഗമായിട്ട്, സ്കൂളിലെ മാത്സ് ക്ലബിൻ്റെ ഭാഗമായിട്ട് മാത്സ് ക്ലബിലെ അംഗങ്ങൾ എല്ലാം കൂടി ആ വീട് സന്ദർശിച്ചു. ഇതിനുള്ള കാരണം എന്ന് പറഞ്ഞാൽ കുറേ പുരാവസ്തുക്കൾ ഇവിടെ ഉണ്ടെന്ന് നമുക്ക് അറിയാൻ കഴിഞ്ഞു. പക്ഷേ ഈ പുരാവസ്തുക്കളൊന്നും ഇതുവരെയും ആരെയും കാണിക്കാതെ ഇവിടെ വീട്ടിൽ തന്നെ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. ആ ക്ലാസ് ടീച്ചറിൻ്റെ, രാജ ടീച്ചറിൻ്റെ പ്രത്യേക നിർബന്ധപ്രകാരം ആ കുട്ടി വീട്ടിൽ പോയി പറഞ്ഞ് അച്ഛനെ നിർബന്ധിച്ച്, സന്തോഷ് കുമാർ എന്ന് പറയുന്ന അദ്ദേഹത്തിനെ നിർബന്ധിച്ച് ഇത്രയും സൗകര്യങ്ങൾ ഒപ്പിച്ചു തന്നു. ഇതൊരു വല്ലാത്ത അനുഭവമാണ് ഞങ്ങൾക്കെല്ലാം, ഈ കുട്ടികൾക്കും. അതിനെക്കാട്ടി വലിയൊരു അനുഭവമാണ് ഒരു തിരുവനന്തപുരം മ്യൂസിയത്തിലൊക്കെ പോയി കാണുന്നതിലും ഒരു വലിയ എഫക്റ്റ് ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. അതിൽ ഈ കുടുംബത്തോട് ഞങ്ങൾ ഭയങ്കരമായ സന്തോഷമുണ്ട്. ഞങ്ങളുടെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്, ഇത് ബാക്കിയുള്ള സ്കൂളുകളിലെ കുട്ടികൾക്കും ഇത് പല കാര്യങ്ങളും നമ്മൾ പടങ്ങളിൽ കൂടി കണ്ട് മാത്രമുള്ള പരിചയമുള്ളൂ, അല്ലാതെ നേരിട്ട് കണ്ട് ഒരനുഭവം എന്ന് പറയുന്നത് അപൂർവമാണ്. അപ്പോൾ കുട്ടികളെയൊക്കെ ഇതൊന്ന് കാണിക്കാനുള്ള ഒരു സൗകര്യം ഒപ്പിക്കണം എന്നുള്ളൊരു അപേക്ഷ കൂടിയുണ്ട്. ഇതിനെ ഇത്രയും സൗകര്യം ഒപ്പിച്ചു തന്ന ഈ കുടുംബത്തോട്, എല്ലാവർക്കും ഉള്ള കുടുംബത്തോടും അവരുടെ ബന്ധുക്കൾക്കും ഉള്ള എല്ലാവരോടും ഉള്ള സ്കൂളിൻ്റെ പേരിലുള്ള നന്ദിയും അറിയിക്കും. അത്ഭുത കാഴ്ച കണ്ട വിദ്യാർത്ഥികൾ ഓരോന്നിനെ കുറിച്ചും അറിയാൻ ശ്രമിച്ചു. ഓരോ വസ്തുക്കളെ കുറിച്ചും സന്തോഷും സന്തോഷിന്റെ ഭാര്യ സൗമ്യയും മക്കളുമാരായ ആത്മജയും അഭിജിയും സന്തോഷിന്റെ മാതാപിതാക്കളും വിദ്യാർത്ഥികൾക്ക് വിവരിച്ചു നൽകി. വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഇനിയും പ്രദർശനമൊരുക്കാൻ തയ്യാറാണെന്ന് സന്തോഷ് പറഞ്ഞു. കുട്ടിക്കാലം മുതലേ എനിക്ക് ഈ പഴയ സാധനങ്ങൾ ശേഖരിക്കുന്നതിനകത്തൊരു താല്പര്യമുള്ളതായിരുന്നു. പിന്നെ നമ്മുടെ വീട് ഒരു പഴയ വീടായതിനാൽ നമ്മൾ അത് നമുക്കത് ഉപയോഗിക്കാൻ അതിനുള്ള സൗകര്യം കിട്ടി. കുറച്ച് സാധനങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഞാനും കുറേ നമ്മുടെ സുഹൃത്തുക്കൾ ചേർന്ന് കുറേ കളക്ഷനൊക്കെ ഒപ്പിച്ച് അത് പിന്നെ ഇച്ചിരി കൂടുതലായി. അങ്ങനെ യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഈ വീടിനകത്ത് ഭൂരിഭാഗം സ്ഥലങ്ങളിലും ഞങ്ങൾ ഈ പഴയ സാധനങ്ങളാണ് ഇപ്പം വെച്ചിരിക്കുന്നത്. അതങ്ങനെ ഞങ്ങൾ പുറത്ത് ആരെടുത്തും അങ്ങനെ വലുതായിട്ട് നമ്മൾ പറഞ്ഞിട്ടൊന്നും ഇല്ലായിരുന്നു. ഈ അടുത്ത സമയത്ത് നമ്മുടെ കുഞ്ഞുങ്ങളുടെ നിർബന്ധ പ്രകാരമാണ് ഇപ്പം ഇളമ്പള്ളൂർ സ്കൂളിൽ നിന്ന് അധ്യാപകരും വിദ്യാർത്ഥികളും എല്ലാം കൂടെ ചേർന്ന് ഇപ്പോൾ ഇവിടെ വന്നത്. അങ്ങനെ അവർ അത് കാണിക്കാൻ എനിക്ക് കഴിഞ്ഞു. ഇപ്പം കണ്ടപ്പോൾ കുട്ടികൾക്ക് വളരെ സന്തോഷമായി. കാര്യം അവർ പല പഴയ സാധനങ്ങൾ ഇതിൽ കണ്ടിട്ടില്ലാത്തതാണ്. അത് പിന്നെ ഞങ്ങൾ പറഞ്ഞു കൊടുത്ത് അപ്പോൾ അവർക്കത് വളരെ താല്പര്യം വന്നു. അപ്പം നമുക്കൊരു സന്തോഷം വന്നു. അങ്ങനെ അത് കഴിഞ്ഞ് എല്ലാവരും ഇപ്പോൾ പോയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് കുട്ടികളെയൊക്കെ അങ്ങനെ താല്പര്യം വരുന്നവർക്ക് നമുക്ക് കാണിക്കാനുള്ള സാഹചര്യം നമുക്ക് ഉണ്ടാക്കാവുന്നത്. പുരാവസ്തു നിറഞ്ഞ ഒരു മ്യൂസിയത്തിൽ ജീവിക്കുന്ന ഒരു കുടുംബത്തെ പോലെയാണ് ഇന്ന് കൊരണ്ടിപ്പള്ളി തറവാട്. ന്യൂസ് കേരളം, കൊല്ലം. വിലക്കുറവിന്റെ അത്ഭുത ലോകമായി ചടയമംഗലത്ത് പ്രവർത്തനം ആരംഭിച്ച മഹാലാഭമേളയെ ജനഹൃദയങ്ങൾ ഏറ്റെടുത്തു. പല വമ്പൻ പട്ടണങ്ങളെ പോലും അമ്പരപ്പിച്ചുകൊണ്ട് 100 രൂപയുടെ മഹാലാഭമേള ചടയമംഗലത്ത് പ്രവർത്തനം ആരംഭിച്ചു. അതിശയിപ്പിക്കുന്ന ഓഫറുകളാണ് ചുരുങ്ങിയ ദിവസത്തേക്ക് മഹാമേള ഒരുക്കിയിരിക്കുന്നത്. 199 രൂപയ്ക്ക് 45 ലിറ്റർ 2 ഡ്രമ്മും 18 ലിറ്റർ 3 ബക്കറ്റ് 129 രൂപയ്ക്ക് 2 വലിയ ഡ്രം 199 രൂപയ്ക്ക് ചെടിച്ചട്ടി 2 എണ്ണം 200 രൂപ ബേസിനുകൾ 9 രൂപ ലേഡീസ് കട്ട് 49 രൂപ മോഡൽ ഷോളുകൾ 39 രൂപ ലേഡീസ് ടോപ്പുകൾ 89 രൂപ ലേഡീസ് ബിനിയൻ 99 രൂപ ജെന്റ്സ് ഷർട്ടുകൾ 189 രൂപ
ജീൻസ് ബനിയൻ ലോവർ 99 രൂപ, വൈറ്റ് മുണ്ടുകൾ 100 രൂപ, പുതപ്പുകൾ 89 രൂപ, ചവിട്ടികൾ 16 എണ്ണം 200 രൂപയ്ക്കും ഇവിടെ നിന്ന് നൽകുന്നു. വിശാലമായ സെക്ഷനുകളിലാണ് ഗൃഹോപകരണങ്ങളും വസ്ത്രങ്ങളും വ്യത്യസ്ത ഇനം കളക്ഷനോടുകൂടി മഹാലാഭമേളയിൽ ഒരുക്കിയിരിക്കുന്നത്. വിലക്കുറവിന്റെ യാഥാർത്ഥ്യം തിരിച്ചറിയണമെങ്കിൽ ചടയമംഗലം KSRTC ബസ് സ്റ്റാൻഡിന് എതിർവശം പ്രവർത്തനമാരംഭിച്ച മഹാലാഭമേള സന്ദർശിക്കൂ. ഓരോ പർച്ചേസിനും നറുക്കെടുപ്പിലൂടെ നിരവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു.